Guys, welcome back. So, in this video, we have a special video. So, we have a special video. അപ്പോൾ ഈദ്ഗാഹിൽ കുറേ ആൾക്കാർ ഇന്ന് കാണാൻ പറ്റി അവിടെ പോയാലോ എന്ന് വെച്ചാൽ എല്ലാ ചങ്ങായിമാരും ഒരു പോയിന്റിൽ എല്ലാവരും വന്ന് നിൽക്കും അപ്പം എല്ലാവരും കണ്ട് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് കൈയൊക്കെ കൊടുത്ത് കെട്ടിപ്പിടിച്ച് പിരിഞ്ഞിട്ട് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത് സോ വീട്ടിലെത്തിയിട്ടുള്ള വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചോട്ടു ഇന്ന് സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് അപ്പോൾ ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞു അത് വാങ്ങണം ഇപ്പോൾ എല്ലാ സാധനവും മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇന്ന് എന്തോ ഒരു സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കുന്ന പുള്ളി പറഞ്ഞിട്ടുണ്ട് കാരണം ഓക്ക് ആദ്യമേ ഒരു ബിരിയാണി ഉണ്ടാക്കാനൊക്കെ അറിയാം പക്ഷേ അതല്ല വേറെന്തോ സാധനമാണെന്നാണ് പറഞ്ഞത് പഠിച്ചവനൊക്കെ അറിയത് എന്താ ഉണ്ടാക്കുന്നത് അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് രാവിലെ എണീച്ചിട്ട് ഞാൻ ഏകദേശം ഒരു 6 മണിയാകുമ്പോൾ എണീച്ച് പള്ളിയിലേക്ക് ഇറങ്ങിനി അപ്പോൾ ആ സമയത്ത് ഒരു 5:30 ആൾ എണീച്ചിട്ട് തുടങ്ങി രാവിലെ എണീച്ചിട്ട് പിന്നെയും പണി തുടങ്ങി കിച്ചണിൽ ഇപ്പോൾ ഉണ്ട് അപ്പോൾ ഒന്ന് പോയി നോക്കട്ടോ എന്താക്കിയിട്ടില്ലെന്ന് അവിടെ പോയിട്ട് കാണാൻ പറ്റും ഈ വോൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെന്നാണ് ചെയ്തതൊക്കെ അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ ഒരു കഴിഞ്ഞ വീഡിയോയിൽ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോൾ എല്ലാവരും അതിൽ കയറി നോക്കിക്കോ ചോട്ട് നല്ല ചോറ് പണിയിലട്ടോ അടുക്കളയിൽ മോളെ ഈദ് മുബാറക് പള്ളിയിൽ പോയിട്ട് വന്നിട്ടാ ഈദ് മുബാറക്കിന് ഉഷാറല്ലേ നീ ഉള്ളിയെല്ലാം മുറിച്ചിട്ട് നേരത്തെ ഉള്ളിയെല്ലാം വെളുത്ത് നേരത്തെ ഉണ്ട് ഉഷാറ് എന്താക്കുന്നു അല്ല നീ എന്തോ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കി തരുന്നോ സ്പെഷ്യൽ സാധനം എന്തോ സാധനം ചിക്കൻ അതെനിക്കറിയാം ചിക്കനാണ് എന്ന് പൊരിച്ചിട്ട് ബിരിയാണി ഇടാനാണോ അങ്ങനെയാണ് പൊരിച്ചിട്ടാണ് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് എന്നിട്ട് ആക്കിയാ എന്താ സാധനം എന്റെ മോനെ ആ തുറക്കലൊന്നും കൂടെ ആക്കും ഞാൻ കണ്ടിട്ടില്ല അത് കസ്റ്റാർഡ് ഗൈസ് അപ്പൊ ഇന്ന് വീട്ടിൽ വരുന്ന ആൾക്കാർക്ക് സ്പെഷ്യൽ കസ്റ്റേർഡ് ഉണ്ടായിരിക്കുന്നതാണ് ഇനി നമ്മൾ ഐസ്ക്രീം ഇടോ ഐസ്ക്രീം ഇടും കേട്ടോ ഇത് തീരുന്നവര് മാത്രം വേറെ ഒന്നുമില്ല കേട്ടോ വേറെ എന്തെല്ലാം സാധനം വാങ്ങി വെച്ചിട്ടുണ്ട് പണിയിറക്കട്ടെന്നല്ലേ എന്താ സഹായിക്കണം എല്ലാം കഴിഞ്ഞല്ലേ അവിടെ ധൈര്യമായിട്ട് ചോദിച്ച ഇതിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞുതരുവാ അങ്ങനെ പറയല്ലപ്പ പിന്നെ ഇത് ചിക്കൻ ആണ് ബീഫ് ബീഫ് കഴിക്കില്ല നീ പുറത്ത് എവിടെയെങ്കിലും മാത്രം കഴിക്കാറില്ലെന്നല്ലേ അല്ല ഇത് ഭയങ്കര പൊരിച്ചിട്ടെല്ലാം ആക്കുന്നുണ്ട് പക്ഷെ ഇതിന്റെ ഔട്ട് എങ്ങനെ ആയിരിക്കും എനിക്ക് ഒരു പിടിയില്ല കേട്ടാ കാരണം ഇത്രയും കാലം അതാ ഞാൻ ഇങ്ങനെ പറയാം എന്താ പറയണ്ടേ നിന്നെ കൊച്ചാക്കി പറയണ ആൾക്കാർ എന്ത് ചേർക്കുന്നു സംഭവം ഇവള് ആദ്യമായിട്ടാണ് ഇങ്ങനെ ചിക്കൻ പൊരിച്ചിട്ട് ബിരിയാണി ആക്കുന്നത് അല്ലെങ്കിൽ നോർമൽ ബിരിയാണി ഇവള് ഉണ്ടാക്കലുണ്ട് അപ്പോ പരീക്ഷണല്ലേ ചോട്ടു അതെയാ ഞാൻ ദില്ലുവിനെ വിളിച്ച് പറഞ്ഞു വീട്ടിലൊരു ബിരിയാണി മാറ്റി വെക്കാൻ പറഞ്ഞു അഥവാ ഇത് ഫ്ലോപ്പ് ആയാലോ ഞാൻ ആടുന്ന് ബിരിയാണി വെച്ചു അഡ്ജസ്റ്റ് ചെയ്തോളൂ ഇങ്ങോട്ട് നോക്കി പറഞ്ഞേ ഒന്നും പറയാനില്ല ശരി അല്ല ചോട്ടു നിനക്ക് ഈദായിട്ട് ഒന്നും പറയാനില്ല ആരോടും വിഷയമൊന്നുമില്ലേ ഞാൻ ഇങ്ങനെ എല്ലാരോടും ഈദ് മുബാറക് ഇങ്ങനെ പറഞ്ഞു തക്കബല്ലല്ലാഹു മിന്ന വമിൻകും പിന്നെ ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും പുതിയൊരു ഹലോ ഹലോ ഇത് വിഷു അല്ല എന്താ പറഞ്ഞത് വിഷുവിന് കഴിഞ്ഞിട്ടാണ് തന്നില്ലേ ഈ പെരുന്നാക്കെന്നാ കൊടുക്കല്
സക്കാത്ത് അല്ലേ തരേ മുളക്ക് ചോട്ടനോട് സക്കാത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ സക്കാത്തിന് പറഞ്ഞ ഒരു സാധനം വാങ്ങിയിട്ടുണ്ട് ചോട്ടക്ക് വേണ്ടിട്ട്. നമ്മളെ ടെക്കാസ് ഷൂന്ന് ചെറിയൊരു ഷൂ. മോളെ സക്കാത്ത് വേണ്ടേ കൈനിട്ട് എങ്ങനെയുണ്ട് തുറന്നു നോക്കറാ ഇഷ്ടായാ അവിടെ നോക്കിട്ടാ. ഇതാന്റെ സക്കാത്ത എനിക്ക് ചോദിക്കരുത്. എന്താ പൈസ ഒക്കെ പൈസന്റെ സാധനായില്ലേ. ഗൈസ് നമ്മുടെ ചോട്ടുവിന്റെ ബിരിയാണിയുടെ റെസിപ്പി വേണ്ടവർ താഴെ കമന്റ് ചെയ്തോട്ടാ. ആരും ചോദിക്കണ്ട, വെറുതെ എന്തെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോ പിന്നെ എന്താ പറയാ, നമ്മൾ ഈ ഒരു ഈദിന്റെ പരിപാടി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുക്കിംഗ് ആണ് നടക്കുന്നത്. ഇപ്പൊ ഏകദേശം ഉച്ച ഉച്ചര ആവാം സമയത്ത് ആയിട്ടില്ല, ഉച്ച ആയിട്ടില്ല, രാവിലെ ഒരു 9 എങ്ങനെ ആയിട്ടുണ്ട്. അപ്പം ഒരു ഉച്ചക്ക് മുന്നേ ബിരിയാണി ആവുന്നൊക്കെ വിചാരിക്കുന്നു. ഇതേ പോക്കാണെങ്കിൽ ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഗൈസ് ഇട്ടോളൂ. ആയിട്ട് ആയിട്ട് ചോട്ടു സ്പെഷ്യലായിട്ട് ഉള്ളിയിരുന്ന് കാണിച്ചാരട്ടാ. ഗൈസ് ഇട്ടോളൂ. ഇത്രയും ഉള്ളി അതിന്റെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, കാരണം ഇത് ഞാൻ ഫ്രൈ ആക്കിയിട്ട് ബ്രൗൺ കളർ ആകുമ്പോൾ കുറച്ചാവും. അപ്പൊ നമ്മളെ മസാലയ്ക്ക് വേണ്ട അത്ര. നീ എന്താ വിചാരിച്ചതിനെ പറ്റി? ഞാൻ കണ്ടു യൂട്യൂബിൽ നോക്കിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ മസാലേന്റെ റെസിപ്പി നോക്കിനി, പക്ഷെങ്കില് എന്താന്ന് ഞാൻ ഇത്രയും കാലം ആക്കുന്നതിനേക്കാളും കുറച്ച് വെറൈറ്റി ആയിട്ട് ഇന്ന് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇന്നലെ ഞാൻ ഇങ്ങോട്ട് ഉപ്പിട്ടാലും നല്ല വേഗം ഉള്ളി ഇങ്ങനെ രാവിലെ മുതൽ കഷ്ടപ്പെടേ. ആറരക്ക് നീ പള്ളിയിൽ പോയ മുതൽ ഞാനിങ്ങനെ നീ വരുമ്പോ സർപ്രൈസ് ആയിട്ട് ബിരിയാണി ആക്കാന്ന് വിചാരിച്ചിട്ട് നിന്നത്. ഞാൻ ഒറ്റക്ക് മുറിക്കണം, ഒറ്റക്ക് ചിക്കൻ ഇതാക്കണം. പിന്നെ ചിക്കൻ ഞാൻ മാഗ്നറ്റ് ചെയ്യാൻ വെച്ച് മാഗ്നറ്റോ എന്തോ എന്തോ സംഭവം കേട്ടെ. ഏത് ചാനലിലാണ് ഈ സംഭവം റെസിപ്പി കണ്ടത് അത് പറ. ഈ മാഗ്നറ്റ് എന്നല്ല വീട്ടിൽ കണ്ടുപിടിച്ചു. ഞാൻ അത് ചാനലിന്റെ പേര് ഓർമ്മയില്ല, പക്ഷെങ്കിൽ ഞാൻ മസാല ആക്കാൻ വേണ്ടിട്ട് ഞാൻ ഒരു വെറൈറ്റി ട്രൈ ചെയ്യാന്ന് വെച്ചിട്ട് അങ്ങനെ നോക്കിയത്. സംഭവം കൊറേ റെഫറൻസ് എടുത്തിട്ടാണ് പുള്ളി ഈ പണിക്ക് ഇറങ്ങിയിട്ടോ. എന്നോട് ഇന്നലെ പറഞ്ഞ് ഇങ്ങനെ വെറൈറ്റി ബിരിയാണി ആക്കുന്നത് സാധാരണ പോലത്തെ സാധനം അല്ല, അപ്പോ വെറൈറ്റി നമുക്ക് പിടിക്കാൻ പറഞ്ഞ അങ്ങനെ പറഞ്ഞുകൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറയാം, വേണ്ട മോളെ നമുക്ക് അറിയുന്ന പണി എടുത്താൽ പോരെ, നീ മറ്റേ ബാംഗ്ലൂരൊക്കെ പോയ സമയത്ത് അവിടെ നിന്ന് ഉണ്ടാക്കി തന്ന ബിരിയാണി മതി എന്ന് പറഞ്ഞു. പക്ഷെ ഓള് പറഞ്ഞു ഇല്ല, പെരുന്നാളൊക്കെ അല്ലേ സ്പെഷ്യൽ പിടിക്കാം. ആ സാധാ ബിരിയാണി ഞാൻ എന്താ ഫിഷ്, അതായത് ഫിഷ് പറഞ്ഞ ചെമ്മീൻ പിന്നെ ചിക്കൻ എല്ലാം ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ അല്ലേ, അപ്പൊ ഒരു സ്പെഷ്യൽ ആക്കാന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും കാണുമ്പോൾ ഒരു സ്പെഷ്യൽ പോലെയൊക്കെ ഉണ്ട്. പിന്നെ ചിക്കൻ അപ്പുറത്ത് പൊരിച്ച് വെച്ചിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്, എന്നെ ഒന്ന് എടുത്ത് അരിയിലിടുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉള്ളി വാട്ടിയതിന് ശേഷം ബാക്കി എന്തൊക്കെ പരിപാടി മസാല ഇടലൊക്കെ ഉണ്ടാവും അല്ലേ. മസാല ആക്കുന്നതാ. ഓക്കെ, ഇത് മസാല ആക്കിയിട്ട് പിന്നെ ഇത് കൂടി കയറാൻ പരിപാടി തരുന്നല്ലേ. ഇതെല്ലാം ഇട്ടിട്ട് എനിക്ക് എപ്പം വൈകുന്നേരം ബിരിയാണി കിട്ടുമോ? അപ്പോ വേറെ ഒരു കാര്യം പറയാനുള്ളത് ഗൈസ്, ഇവിടെ ഒരു 8 പേർക്കുള്ള ബിരിയാണി വലിയ കുക്കറിൽ വെച്ചിട്ടുണ്ട്. 8 പേർക്കല്ല പറഞ്ഞ 8 പേർക്കുള്ള ബിരിയാണി വെച്ചിട്ടുണ്ട്. അപ്പം വരുന്ന 6 പേർക്ക് ബിരിയാണി കിട്ടും. രണ്ടും കഴിച്ചാൽ 6 പേർക്ക് ബിരിയാണി കിട്ടും. അപ്പം ആർക്കും ഈ ബിരിയാണി വേറെ എവിടെയും കിട്ടൂല, ഇവിള് ആക്കിയതാണ് ഇവിടുന്ന് മാത്രമേ കിട്ടൂ. ഇതെന്താ അവസ്ഥ എന്നുള്ളത് ഞാൻ ഏകദേശം വൈകുന്നേരം ആകുമ്പോൾ സ്റ്റോറി ഇടതായിരിക്കും. അതെ, ഇതിന്റെ ടേസ്റ്റും വേറെ എവിടെ കിട്ടില്ല എന്നാ പറയുന്നത്. അപ്പൊ ഇത് കഴിച്ചിട്ടില്ല ഒരു പിന്നെ അഭിപ്രായം എന്താ ഇനി പറയല്? ആ ഇത് കഴിച്ചിട്ടില്ല റിവ്യൂ ഫുഡ് വ്ളോഗേഴ്സിലും പറയുന്നില്ല. ആ സാധനം പറയണോ? നൈസ് അരോമ, അടിപൊളി സാധനം. അതൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതിന്റെ റിവ്യൂ ഫുഡ് റിവ്യൂ ഞാൻ വൈകുന്നേരം ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പൊ എല്ലാവരും നോക്കുക. അതെ, എന്റെ താരം എന്തായാലും റെസിപ്പി വേണ്ടവർക്ക് ആ എല്ലാരും പറയുന്ന പോലെ അല്ലേ. അപ്പൊ ഞാനും പറയുന്നു. ഓക്കെ, അപ്പൊ ഇതിന്റെ റെസിപ്പി വേണ്ടവർക്ക് താഴെ കൊടുത്തിട്ടുണ്ട്, കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞേ. അത്രമാത്രമൊന്നുമില്ല. ചോട്ടൊന്ന് ഞാൻ മോട്ടർ ഇട്ടിട്ട് വരട്ടെ.
ഇവിടെ എപ്പോ ഹോർലിക്സ് കുടിച്ചാലും ഒരു സാധനം ഉണ്ടാവില്ലേ? ഒന്നുമില്ലടാ, കാണിച്ച ഇങ്ങോട്ടേക്ക്. ഏയ് ഒന്നുമില്ല. നീ എന്തിനാ ഇങ്ങനെ മീശയിലാക്കിട്ട് ഹോർലിക്സ് കുടിക്കുന്നത്? പണ്ട് പുള്ളി കുടിക്കുന്നല്ലേ? എന്താ അറിയില്ല, ഇങ്ങനെ കുടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരും താഴെ കമന്റ് ചെയ്യും. ഇതൊക്കെ കമന്റ് ബോക്സ് ഫുള്ളാവും. ഞാൻ മാറിയിക്കട്ടെ, ഇന്നോട് വർത്തമാനം പറഞ്ഞാൽ ചിലപ്പോ നമുക്ക് ബിരിയാണി ഫുൾ കരിഞ്ഞ ബിരിയാണി കിട്ടും. ഓക്കെ, ബൈ ബൈ. എന്റെ മറ്റേ ഹായ് ഒക്കെ ബൈ ബൈ. കൈ കാണിച്ച് കൈ കാണിച്ച്. മൈലാഞ്ചിട്ട് പറഞ്ഞിട്ടില്ല, മാഞ്ഞു പോയെങ്കിലും ഇങ്ങനെ നോക്ക്, ഇങ്ങനെ അങ്ങനെ നോക്ക്. ഇത് പെരുന്നാളിന്റെ കൊറേ ദിവസം മുമ്പ് ഇട്ട് കേട്ടോ, രണ്ട് കയ്യിലും ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ചങ്ങായി ഉണ്ട് നമ്മളെ. നമ്മളെ പേര് അനുശ്രീ. അനുശ്രീ ഇട്ടുകൊടുത്ത മൈലാഞ്ചിയാണ്, കിഡിലാണ് മൈലാഞ്ചി ഒക്കെ ഇട്ടുകൊടുത്ത്. ഇവിടെ ഫോട്ടോ പത്രത്തില് മാതൃഭൂമിയിലൊക്കെ വന്നിട്ടുണ്ട്, കണ്ണൂർ എഡിഷനിലുള്ളത്. അപ്പൊ എല്ലായിടത്തും ഉണ്ട്. എന്റെ മോളെ നീ ഭയങ്കര സമ്മളാണ്. ഓള് നല്ല അടിപൊളിയായിട്ട് മൈലാഞ്ചി ഇടും. അപ്പൊ ഓള് എന്നെ വിളിച്ച് ഒന്ന് വരാൻ പറ്റുമോ മെഹന്തിയുടെ. അപ്പൊ ഞാൻ ചെയ്തതായാലും ഓൾക്ക് ഇടിലായിട്ട് ഇടൂലേ. ഓസിനി മൈലാഞ്ചി ആയി, പക്ഷെ മാനു പോയി. പിന്നെ എന്നാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, വിട്ടത് അടിപൊളിയായിരുന്നു. ഇതാ കുറച്ച് ബാക്കിയുണ്ട്, ഇടാം. നല്ല രസമുണ്ട്. എന്തായി മസാല വീട്ടിലൊക്കെ? കുറെ സമയമല്ലോ. ഒരു മിനിറ്റ്, നീ ഒന്ന് ടേസ്റ്റ് ചെയ്യോ. കള്ളച്ചിരിയല്ലോ സാനായ മസാല ഇട്ട് ശ്രീകുട്ടോ അതാ അവസ്ഥ ഇന്ന്. വരുന്നവർക്ക് പുട്ടായിരിക്കും, പുട്ടും ഉള്ളിക്കറിയും. പിന്നെ എക്സ്ട്രാ ഉള്ളി മുറിക്കുന്നത് അല്ലാണ്ട് ഉള്ളിക്കറിയെല്ലാം. ഓക്കെ ശ്രീകുട്ട, അപ്പൊ പുട്ടല്ല ബിരിയാണി തന്നെയാണ്. ശ്രീകുട്ട നമ്മുടെ ചോട്ടുതാ നോർമൽ എന്ത് മസാല, ഇത് സ്പെഷ്യൽ മസാല. ചോട്ടാ സ്പെഷ്യൽ മസാല എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നോർമൽ ബിരിയാണിയിലേക്ക് വന്നിട്ട് പിന്നെയും മസാല ഉണ്ടാക്കിയിട്ട് നോർമൽ ആക്കിയിട്ടുണ്ട്. കാരണം ചെറുതായിട്ട് ഒന്നും ആയിട്ടൊന്നും ചോട്ട് പറയുന്നത്, പക്ഷെ ഞാൻ കണ്ടു വേറെ തന്നെ മസാല ഉണ്ടാക്കുന്ന. അതെയാ പ്രശ്നമൊന്നുമില്ല, നിനക്ക് ഇഷ്ടായി. സംഭവം ഇഷ്ടായിട്ടില്ല, എന്നിട്ട് ഒക്കെ ഒരു ഡൗട്ട്. അങ്ങനെ പുന്നിയും മസാല ഒക്കെ ഉണ്ടാക്കിട്ട് പാവം പിന്നെയും ബിരിയാണി വെച്ചിട്ടുണ്ട്. പക്ഷെ സോ ഫാസ്റ്റ് പെട്ടെന്നാക്കിയിട്ടുണ്ട്. ഇനി ഇത് തമ്മിടണം അല്ലേ? ഞാൻ ഒന്ന് എല്ലാരും വിളിക്കട്ടെ. ഓക്കെ ഗൈസ്, അങ്ങനെ കണ്ടല്ലോ നമ്മൾ ഇന്നത്തെ ഈ ഒരു പരിപാടി, ബിരിയാണി കൊളായ കഥയൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഈദായത് കൊണ്ടാണ് മൂപ്പര് സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കിയത്. അപ്പം കുറച്ചൊന്ന് സ്പെഷ്യൽ ആയിപ്പോയി അല്ലേ? പക്ഷെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അതെ, അത് സ്പെഷ്യൽ ബിരിയാണി അല്ല ഇഷ്ടമായത്, ആ രണ്ടാമത് ഉണ്ടാക്കിയ ആ ബിരിയാണി ഉണ്ടല്ലോ, ആ രണ്ടാമത് മസാല ഒക്കെ ഉണ്ടാക്കിയത്, അത് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. സോ എല്ലാവരും ഗൈസ് ആരും നിലവിളി കേട്ടല്ലോ, അത് ഒന്നുമല്ല, ആരും പേടിക്കണ്ട. നമ്മളിവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ കറണ്ട് പോയി, അത്രേ ഉള്ളൂ. ഇപ്പൊ നല്ല കൊടുങ്കാറ്റും ഇടിയും മഴയൊക്കെ വരുന്നുണ്ട്. നല്ല കൊടുങ്കാറ്റ് വെച്ചാൽ നല്ല കാറ്റുണ്ട്, പിന്നെ അത്യാവശ്യം നല്ല ഇടിയും മഴയൊക്കെ വരുന്നുണ്ട്. സംഭവം എന്താ വെച്ചാല് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നമ്മൾ ഇന്ന് ബിരിയാണി മാത്രം ഉണ്ടാക്കുന്നുള്ളൂ, അല്ല ഈദായിട്ട് ഇടിയും പുറത്തു പോകുന്നില്ലേ, ഈദ് ഡ്രസ് ഒന്നും ഇല്ല. അപ്പം നമ്മൾ ഒന്ന് രണ്ട് ഫ്രണ്ട്സിന്റെ, അധികമൊന്നും പോയിട്ടില്ല, ഒന്ന് രണ്ട് ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ പോയി അവിടുത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ അടിച്ച് നൈസായിട്ട് തിരിച്ചു വന്നു. അധികം ആരും പോയിട്ടില്ല. പിന്നെ ഞാൻ ഇവക്കൊരു കാര്യം കൂടെ പറഞ്ഞു കൊടുത്തത്, അതായത് ഇവളെ വക ഇതിൻ്റെ സ്പെഷ്യൽ ബിരിയാണി ഇങ്ങോട്ട് തന്നെയല്ലേ, അപ്പോൾ തിരിച്ച് ഞാൻ പറഞ്ഞു നമുക്കൊരു സ്പെഷ്യൽ ട്രിപ്പ് പോകാൻ പറഞ്ഞു ബൈക്കിൽ. അപ്പോൾ കുറേ ആയല്ലോ നമ്മൾ പോയിട്ടില്ലേ ബൈക്കിൽ, എവിടെയും ലോങ്ങ് ഒന്നും പോയിട്ടില്ല. ഇന്ന് എന്നോട് പറഞ്ഞാൽ നമുക്ക് തലശ്ശേരി പോവാ, എവിടെയല്ലോ പോവാന്ന് പറഞ്ഞു. ആ എന്നിട്ട് പോവാത്തെ, അതൊന്നും കൂടെ പറ. ചൂടായതുകൊണ്ട്? ആര് ചൂടായതുകൊണ്ട്? ചൂടായിട്ടില്ല. എന്നിട്ട് എല്ലായിടത്തും പോയിട്ട് വന്നിട്ട് ഞാൻ ജസ്റ്റ് ഒരു 5 മിനിറ്റ് കിടക്കട്ടെ, എന്നിട്ട് നമുക്ക് പോവാം. 5 മിനിറ്റ് കിടന്നതാ, പിന്നെ 5 മണിക്കാണ്. ഞാൻ പറയാം, നമ്മൾ ഈദിൻ്റെ ഒരു സ്പെഷ്യൽ സംഭവം എന്ന് വെച്ചാൽ, നമ്മളിപ്പം ഈദിന് ഇപ്പം സ്വന്തം വീട്ടിൽ നിന്ന് ബിരിയാണിക്ക് കഴിക്കും. നോർമലായിട്ട് നമ്മൾ, നീ ഇപ്പോൾ നിൻ്റെ വീട്ടിൽ നിന്ന് എത്ര മണിക്കാണ് ഭക്ഷണം കഴിക്കല് രാവിലെ എണീച്ചിട്ട്? ബ്രേക്ക്ഫാസ്റ്റ് മുതൽ തുടങ്ങിക്കോ. 8 മണി 9 മണി. 8 മണിക്ക് ഒരു ചായ, ഒരു വട, ഒരട. അതല്ല, എല്ലാണ്ട് ഇപ്പം എന്താ കഴിക്കല്? ദോശ. അങ്ങനെയല്ലേ? നീ നമ്മളെ ഇന്ന് ഈ ഒരു ഈദിന്റെ ഇതിന് കൂടിയിട്ട് നിനക്ക് എന്താ തോന്നിയത്? ഇവര് രാവിലെ ബിരിയാണി, യെസ്,
നമ്മളെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഈദ് ആഘോഷിക്കുന്ന മിക്ക ആൾക്കാർക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് മീൻസ് രാവിലെ എണീച്ച് പള്ളിയിൽ പോയി ഈദ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തും. അപ്പോൾ ഏകദേശം ഒരു 9 മണി 9:30 മാക്സിമം ആ സമയത്ത് തന്നെ വീട്ടിൽ ബിരിയാണി ആയിട്ടുണ്ടാവും. എൻ്റെ വീട്ടിലേക്ക് ഒരു 9:30 ആകുമ്പോൾ തന്നെ എല്ലാവരും ബിരിയാണി നിന്നിട്ട് തുടങ്ങും. പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാ ബന്ധുക്കൾ വീട്ടിലേക്ക് പോകാൻ എല്ലായിടത്തേക്കും തുടങ്ങും. അത് മാത്രല്ല, എന്നിട്ട് ഫ്രണ്ട്സിനെ നമ്മൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഒരു 11:30 ആ ടൈം വിളിച്ചാൽ അവർ ഈ സമയത്തെല്ലാം ബിരിയാണി തിന്നാൻ പറ്റുമോ? ഞാൻ പറയും ഇവർ രാവിലെ തിന്നാൻ വേണ്ടി വിളിക്കും. അതാണ് സംഭവം. നമ്മളിപ്പം കുറച്ച് ഫ്രണ്ട്സിനെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ഓട്ടി രജത്തോട്ടേക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ബിരിയാണിയൊക്കെ തിന്ന് എല്ലാവരും പോയി. അതിനുശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്ക് പോയി അവിടുന്ന് ഓരോ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് ഇവൾ പറഞ്ഞല്ലോ നമ്മൾ കിടന്നുറങ്ങിയിരുന്നു. ആ റീസൺ എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, ഇതിന് ഓരോ വീട്ടിൽ പോകും, എല്ലാ സ്ഥലത്ത് പോയാൽ ഫുഡിങ് ഇടി സോറി പുഡിങ് പിന്നെ അതിനെന്താ പറയുക ഒരു കേക്ക് പോലത്തെ ആ ചീസ് കേക്ക് മധുരമുള്ള പല പല സാധനങ്ങൾ പേരറിയാത്ത അവർ ഇന്നലെ പേരിട്ട സാധനം വരെ അവിടെ ഉണ്ടാവും. അപ്പോൾ ആ സാധനങ്ങളെല്ലാം കഴിച്ച് വയറ് ഫുള്ളായിട്ട് നമ്മൾ മന്ദപ്പനായിട്ട് എന്താ പറയുക അങ്ങനല്ലോ പറയുക ആ സംഭവം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഉറങ്ങണം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ജസ്റ്റ് ഒന്ന് കിടന്നതാണ്, കിടന്നിട്ട് എണീച്ചത് രാത്രി 9:00. സോ ഞാനവിടെ കിടന്നുറങ്ങുന്ന സമയത്ത് ഇവളുടെ ചങ്ങായി വന്നിട്ടുണ്ടായിരുന്നു. ചങ്ങായി എന്ന് വെച്ചാൽ നമ്മളെ എല്ലാ ബേർത്ത്ഡേക്കും കേക്ക് ഉണ്ടാക്കി തരുന്ന ഒരു ഷുഗർ ബ്ലിസ് എന്ന് പറയുന്ന ഒരാളല്ല അശ്ന. അപ്പോൾ ഓള് വന്ന് പിന്നെ അങ്ങനെ ഇന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ആയി അല്ലേ, നമ്മളെ മെയിൻ ഫ്രണ്ട്സ് എല്ലാവരും ആയി. നമ്മൾ അങ്ങോട്ടേക്ക് വീട്ടിലേക്ക് എല്ലാവരും വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അത്യാവശ്യം പിന്നെ പോയത് വീഡിയോ കാര്യങ്ങളായിട്ടൊന്നും ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ ഒന്നാമത് നല്ല ചൂടായിരുന്നു ഇന്നലെ അല്ലേ, പാവം പുട്ടിയൊക്കെ ഇട്ട് പുട്ടിയൊക്കെ ഏതോ ഭാഗത്തേക്ക് ഒലിച്ചു പോയി. അതിൻ്റെ സങ്കടം വേറെ ഉണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കണം വിചാരിച്ച് പിന്നെ അതിൻ്റെ ഒരു സ്പെഷ്യലായിട്ട് ഞാൻ ഇവളോട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ ഇന്ന് പെട്ടെന്ന് പോയി പെട്ടെന്ന് തിരിച്ചു വന്നു, എല്ലാവരും പുറത്തൊക്കെ പോയി പെട്ടെന്ന് വന്നു. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടാക്കുമെന്ന് കണ്ടോട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഫോട്ടോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ, വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. കാരണം എല്ലാവരും കണ്ട ഒരു ഇതിൽ സംസാരിച്ചിരുന്നിട്ട് നമ്മളറിയാലോ എല്ലാവരും ഒന്നും കൂടുന്ന സമയത്ത് സംസാരം മാത്രമേ ഉള്ളൂ, കാരണം വീഡിയോ എടുക്കലൊന്നുമില്ല. പിന്നെ മെയിൻ വരുന്ന ഫോട്ടോഷൂട്ട് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തി. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഇവക്ക് സ്പെഷ്യൽ ബിരിയാണിക്ക് പകരം സ്പെഷ്യലായിട്ടൊരു റൈഡ് ഞാൻ പറഞ്ഞു, ഈദിൻ്റെ സ്പെഷ്യൽ റൈഡ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോൾ പോകുന്നേ? നാളെ തന്നെ പോകും. പിന്നെ കുറേ ആൾക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ഇതെന്താണ് ഫാമിലി വ്ലോഗ് ആയോ എന്നെങ്കിലും. പക്ഷേ അത് കുറേ ചോദിക്കുന്നുണ്ട്, കുറേ ആൾ ചോദിച്ചു ഇതെന്താ നിങ്ങൾ ഒരു വീഡിയോ ഇട്ടി പിന്നെ കുറേ കഴിഞ്ഞിട്ട് വീഡിയോ ഇടുന്നത്. ശരിക്കും നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വെറുതെ നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ വിചാരിച്ചു. അങ്ങനെ കണ്ടമാനം വീഡിയോ ഇട്ടിട്ട് നിങ്ങളെ ബോറടിപ്പിക്കേണ്ട ആവശ്യമാണ് ഇങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോ ഇടുന്നത്. നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ അടുത്ത ഈ ഒരു വീഡിയോന് ശേഷം അടുത്ത വീഡിയോ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ സ്പെഷ്യൽ റൈഡ് ഉണ്ടല്ലോ. അപ്പോൾ അത് വരുന്നത് സ്ഥലം ഞാൻ പറയുന്നില്ല, സ്ഥലം നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഒന്നാമത് മഴയൊക്കെ വരുന്നത്, നല്ല മഴയാണ് പുറത്തുള്ളത്. നാളെ തന്നെ നമ്മൾ ബാഗ് പാക്ക് ചെയ്തിട്ട് ഇപ്പം ബാഗ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം സെറ്റാക്കിയിട്ട് നാളെ തന്നെ ഇവിടുന്ന് വണ്ടിയും കൊണ്ട് ഇറക്കും. അപ്പോൾ സ്ഥലം പോകുന്ന സ്ഥലം കാര്യങ്ങളൊക്കെ ലൈവായിട്ട് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും. പിന്നെ എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ നല്ല ലൊക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വന്ന ആൾക്കാർക്ക് പറയാൻ പറ്റും കേട്ടോ. നമ്മളോട് പറഞ്ഞാൽ മതി, മെസ്സേജ് അയച്ചാൽ മതി, നമുക്ക് ആ ഒരു സ്ഥലത്തേക്ക് വരാൻ പറ്റും. ഇപ്പം നിങ്ങളെ നാടായിക്കോട്ടെ, നിങ്ങളായിട്ടൊക്കെ നമ്മൾ വരും. അപ്പോൾ കാണാൻ അടിപൊളിയായിട്ട് ഒന്നാമത് ഇപ്പം നല്ല ചൂടാണ്, ഇപ്പോൾ അത്യാവശ്യം മഴയൊക്കെ പെയ്യുന്നുണ്ട്. നല്ലൊരു വൈബിള് സ്ഥലം ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പറ കമന്റ് ബോക്സിൽ ഇട്ടോ. നമ്മൾ കേരളത്തിനുള്ളിൽ ആദ്യം പോകുന്ന അങ്ങോട്ടേ കേട്ടോ, കേരളത്തിനുള്ളിലാണ് ഇവൾ ഇതുവരെ കേരളം ഫുള്ളായിട്ട് കണ്ടിട്ടില്ല. ഞാൻ വിചാരിച്ചു ചെയ്താൽ നമ്മൾ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് കേരളം മൊത്തം ഒന്ന് കറങ്ങാം, എന്നിട്ട് നമുക്ക് പുറത്തേക്ക് നോക്കിയിട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മൾ ഈ ഒരു വീഡിയോ, നമ്മളെ പെരുന്നാൾ വീഡിയോ അല്ലേ. ആദ്യത്തെ വിഷു കഴിഞ്ഞു, അപ്പം ആദ്യത്തെ പെരുന്നാളും കഴിഞ്ഞു. സാധാരണ എനിക്ക് ബിരിയാണി ഇങ്ങോട്ടേക്കൊക്കെ കിട്ടലുണ്ടായി, ഞാൻ അങ്ങോട്ടേക്ക് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് കൊടുത്തുന്നു. ഓക്കെ, അപ്പം ബിരിയാണിക്ക് ഉഷാറായിട്ടുണ്ട്. ഹാപ്പി ഈദ് മുബാറക്ക്. നമ്മളെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ട്രാവൽ വീഡിയോ ആണ്, നമ്മൾ ബൈക്കായിട്ടുള്ള ട്രാവൽ വീഡിയോ ആണ്. സോ എല്ലാരും വെയിറ്റ് ചെയ്യാം. ബൈ ബൈ. ബൈ പറയല്ല ഇനി ഉണ്ടാവും. ഇവൻ ഒരു വീഡിയോയിലും പറയലില്ല ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പോൾ കുറേ ആൾക്കാർ നമ്മൾ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷെ ചിലർ ഇപ്പോൾ ലാസ്റ്റ് ആയിരിക്കില്ല ഇതിൽ പറയാം. അപ്പോൾ നമ്മൾ പറയാണ്ടിരിക്കുമ്പോൾ മറന്നു പോയില്ലെങ്കിലും അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അടിച്ചു പൊട്ടിക്കണം. ഓക്കെ, അപ്പോൾ ശരി, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരിക്കും ബൈ.